ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു നേച്ചർ 360. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോണത് പനിക്കൂർക്കയുടെ ഇല വെച്ചിട്ട് ഒരു എണ്ണ കാച്ചാനാണ് പോണത്. ഇത് നമുക്ക് വീട്ടിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചുമ, ജലദോഷം അതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കാച്ചിയ എണ്ണ അപ്ലൈ ചെയ്താൽ മതി. അതുപോലെ വൈകുന്നേരങ്ങളിൽ കൊതുക് കടിക്കാണ്ടിരിക്കാനും നമുക്ക് ഈ എണ്ണ യൂസ് ചെയ്യാം. ഈ എണ്ണ നമ്മൾ രാത്രി അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞ് നമ്മൾ മേത്തൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കൊതുക് കടിക്കുന്ന പ്രശ്നങ്ങളുണ്ടാവില്ല. അത് നമുക്ക് മുതിർന്നവർക്കും ഒരേപോലെ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കണത് പനിക്കൂർക്കയുടെ ഇല നന്നായിട്ട് ക്ലീൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഒരു കൈ നിറച്ചുള്ള പനിക്കൂർക്കയുടെ ഇലയാണ് നമ്മളിപ്പോൾ എടുത്തേക്കണത്. അതിനായിട്ട് 50 ഗ്രാം കോക്കനട്ട് ഓയിലാണ് ആഡ് ചെയ്തേക്കണത്. ഇത് എണ്ണ ചൂടായതിന് ശേഷം നമ്മളിത് ഇട്ടിട്ട് ഇതിനകത്ത് നന്നായിട്ടിട്ട് കാച്ചിയെടുക്കണം. ഇപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ ഈ കാണിച്ചേക്കുന്ന ക്വാണ്ടിറ്റി തന്നെ കുറച്ച് കൂടുതലായിട്ട് എടുത്താൽ മതി. ഇതിന് ഇന്ന അളവൊന്നും കറക്റ്റ് അളവൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് എണ്ണ കാച്ചെടുക്കുകയാണ്. അപ്പോൾ സ്റ്റീലിൻ്റെ പാത്രത്തിലാണ്, അല്ലെങ്കിൽ നമുക്ക് ഇരുമ്പിൻ്റെ പാത്രത്തിലാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് യൂസ് ചെയ്തേക്കുന്നത്. നന്നായിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിത് ഇട്ടിട്ട് നന്നായിട്ട് നല്ല രീതിയിൽ കാച്ചെടുക്കുക. ഇല നന്നായിട്ട് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി നമുക്ക് ഇതിൽ വെച്ചിട്ട് ഇതുപോലെ ലാസ്റ്റ് ഇപ്പോൾ ഈ ഒരു പരുവത്തിലായി കഴിയുമ്പോൾ വേണം നമ്മളിത് എടുക്കാൻ. അപ്പോഴേക്കും അതിൻ്റെ ആ കണ്ടൻസ് മൊത്തം എണ്ണയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ആ പനിക്കൂർക്കയുടെ ഇലയിലുള്ള കണ്ടൻസ് എല്ലാം എണ്ണയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇത് ചൂടാറിന് ശേഷം മാത്രമേ നമ്മൾ എണ്ണ ഇത് നമ്മൾ മാറ്റാൻ പാടുള്ളൂ. ചൂടോടുകൂടി ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ഈ സ്റ്റെയിനർ ചിലപ്പോൾ ഉരുകാനൊക്കെ സാധ്യതയുണ്ട്, അരിപ്പ. അപ്പോൾ ഇത് ചൂടാറിന് ശേഷം നമ്മളിത് ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ച് ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ നമ്മളൊരു ജാറിലോ കണ്ടെയ്നറിലോ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എണ്ണയുടെ ഒരു കട്ടിപ്പ് കണ്ടു. നമ്മൾ നേരത്തെ എടുത്ത വെളിച്ചെണ്ണയ്ക്കും ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒഴിക്കണ വെളിച്ചെണ്ണയ്ക്കും തമ്മിലുള്ള വ്യത്യാസം നമുക്കിതിൽ കാണേണ്ടത്. അതിന് നല്ല കട്ടിപ്പുണ്ട് ഇപ്പോൾ എണ്ണയ്ക്ക്. അത് ഈ പനിക്കൂർക്കയുടെ എല്ലാ കണ്ടൻസും അതിൻ്റെ സത്ത് മൊത്തം ഇതിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണ് എണ്ണയ്ക്ക് ഇത്ര കട്ടിപ്പുള്ളത്. നമ്മളിതുപോലെ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ നമുക്കിത് എടുത്താൽ മതി. ഇത് കുറച്ചധികം നമ്മൾ ഇത് തീരണ വരെ നമുക്കിത് കേടുകൂടാതെ യൂസ് ചെയ്യാം. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇത് ജസ്റ്റ് അപ്ലൈ ചെയ്യണതായിട്ടൊന്ന് കാണിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നേച്ചർ 360 എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. താങ്ക് യു.